नमः ओम संजानिंदाव बोधात्मकमनुपमितं कालदेशावगीभ्यां धर्ममुक्तं नित्यमुक्तं निगमसदसकस्येन निर्भास्यमानं अस्पष्टं दृष्टमात्रे पुनरुपुरुषात्मकं ब्रह्मतत्त्वं तत्तावद्भाति साक्षात् गुरुपवनपुरे हन्तभाग्यं जनानाम् एवं दुर्लभ्य वस्तुन्नपि सुलभतया हस्तलभ्येय धन्न तन्वावाजादियाभा भजति भजजन क्षुद्रतैव स्फुटेयम् एते तावद्वयं दुस्थिरतर मनसा विश्वपीडापहत्ये निःशेषात्मानमेनं गुरुभवनपुर ईशमेवासयामाम् सत्त्वं यत्तल्पराभ्याम् अभिकलनतो निर्मलं तेन तावत् बोधे बोधेन्द्रियस्ते बभुर्दभुषस्सूयदेव्यासवाक्यं तत्सच्चत्वादिदच्चादिदपरसुखचि गर्भनिर्भासरूपं सत्त्वं धृत्वा ददासि सम तस्मिन् काले तस्मिन् धन्यारमन्ते श्रुतिमतिमधुरे सुग्रहे विग्रहे ते निष्कम्पे नित्यपूर्णे निरवधि परमानन्द पीयूषरूपे निर्लीनानेकमुक्तावलि सुभगतमे निर्मल ब्रह्म सिन्धो कल्लोलोलासतुल्यं खलु विमलधरं सत्त्वमाभुस्तदात्मा कस्मान्नो निष्कलस्त्वं सकलैर्वजस्त्वत्कलासेव भूमन् निर्व्यापारोऽपि निष्कारण भज भजसे यक्रिया ईक्षणाद्याम् तेनैवो देदिलीना प्रगति असति कल्पादिकल्पादिकाले तस्या संशुद्धमंशं कमति तमितरो दायकं सत्त्वरूपं सत्त्वं धृत्वा ददासि स्वमहिमविभवा कुण्ठवैकुण्ठरूपं तत्ते प्रत्यग्रधारा धनिर्निदगला यावनीकेणिकारं लावण्यसैकसारं सुकृतिजनदृशां पूर्णपुण्यावतारम् लक्ष्मी निशङ्गलीला निलयनमप्रदस्यन्तसन्तोकमन्दस्सिञ्च सञ्चिन्तगानं वभुरनुकले मारुधाकारनादां कष्टादे चिष्टिचेष्टा बहुतरभवने दावहा जीवभाजाम् इत्थेवं पूर्वमालोचितमचितमयं नैव मध्याभिधाने नो चिञ्चीवा कथं वा मधुरधरमिदं त्वद्गवस्येन्द्रसाध्यं नेत्रे श्रोत्रे च पीत्वा परमरससुधां भूतिपूरेरमेरन् नम्राणां सन्निधल्से सततमपि पुरस्तैरनभ्यर्थिदानप्यर्थान् कामानजस्सं विदलसि परमानन्दसान्द्रां गतिं च इत्थं निःशेषलभ्यो निरपतिकमलपारिजातो हरे त्वम् शुद्धन्तं चक्रवाणि ध्रुममभिनशति रक्तमर्ते प्रचोयं कारुण्याल् काममन्यं तदति खलु वरे स्वात्मजस्तं विशेषाल् ऐश्वर्यादेशदेवे जगति परजने स्वात्मरूपीश्वरस्त्वं त्वय्युच्चैरारमन्ति प्रतिपदमधुरे छेदनास्तीनभाग्या त्वं चात्मा रामये वेत्यधुनगुणगणा भारशौरे नमस्ते ऐश्वर्यं शङ्करादीश्वरविनियमनं विश्वदे जोहराणां तेजःसंहारिवीर्यं विमलवीशो निःस्पृहश्चोपगीतम् अङ्गासङ्गा सदासि अखिलविकसिन क्वापि ते सङ्गवार्ता तद्वाताकारवासिन् मुनहर भगवत् शब्दमुख्याश्रयोऽसि सर्वत्र गोविन्द नाम सङ्कीर्तनं गोविन्द गोविन्द यामि तेजो निबिडतरकला यावली लोभनीयं पीयूषप्लावितोऽहं तदनु तदुदरे दिव्यकैशोरवेषं तारुण्यारम्भरम्यं परमसुखरसस्वादरोमाचिराङ्गे आवीदं नारदादे विरसदुपनिष सुन्दरे मण्डलैश्चां नीलाभं कुञ्चिदाग्रं घनमबलधरं संयुतं चारुभङ्ग्यां रत्नोत्तं साभिरामं वलयितमुदय चन्द्रगे पिञ्जजाले मन्दारसन्निवीतं
മലോഘേഹം സ്നിഗ്ധശ്രീ ഗോതപുണ്ഡ്രാം അഭിജ സുരളിതാം ബാലബാലേന്ദുവീതിം ഹൃദ്യം പൂർണാനുഗം പാർണവ മൃദുലഹരി ചഞ്ചല പ്രോമിലാസേ ആനീല സ്നിഗ്ധ പുഷ്പാരിപരിലസിതം നേത്രയും മം വിഭൂതേ സാന്ദ്രചായം വിശാലാരുണകമലദള കരമാമുക്തധാരം കാരുണ്യാലോകലീല ശിശിഖിതഭുവനം ക്ഷിപ്യതാം വൈ അനാഥേ ഉത്തുംഗോലാസിനാസം ഹരിമണിമുകുര പ്രോലസഖണ്ഡപാളി വ്യാലോല കർണപാശാഞ്ചിതമരകമണി സുദ്വന്ദദീപ്തം ോണപാണി പ്രവാളേനോപാത്തം വേണുനാളി പ്രസിദന കമയും സംഘചാരാം കൃത്വാഭക്താരവിന്ദേ സുമധുര വികസ രാഗമുൽഭാവ്യമാനേ ശബ്ദബ്രഹ്മാഭിനയസ്ത്വം ശിശിരഭുവനേ സിജമേ കർണവീതിം ഉത്സവത്കൗസ്തുകശ്രീതതിവിരരുണിതം കോമളം കണ്ഠദേശം വക്ഷശ്രീവത്സരമ്യം തരളധനസമുദ്ധിപ്രകാരപ്രധാനം നാനാവർണ പ്രസൂനാവലികസലയനി വന്യമാനാം വിലോലല്ലോലംബം ലംബമാനാം ഉരസി ചമതത ഭവയേരക്തമാലാം അംഗേ പഞ്ചാംഗരാഗേ അതിശയവികസ സൗരഭാകൃഷ്ടലോകം ീനാനി ഗത്രിലോകി വിതതിമഭികൃശാം വിപ്രദം മധ്യവല്ലീം ശക്രാസ്മന്യസ്തക പ്രോജ്ജഗനകനിപം പീതചേനം ദധാനം ധ്യായാമോദിപ്തരസ്തി സ്ഥുലമണിരശന കിങ്കിണീ മണ്ഡിതം ത്വാം ഊരോ ചാരോ തപോരോ ഘനമസൃണുരചോ ചിത്തചോരോ രമായാം വിശ്വക്ഷോഭം വിശങ്ക്യ ധ്രുവമനിശമഭൂ പീതചേലാമൃതാംഗോ ആനം പ്രാണം പുരസ്താന്യസരദ സമസ്താർത്ഥപാടീ സമുൽഗച്ഛായ ധ്യാനുദ്വയം ച ക്രമമൃദുലമനോട്ടേ ച ജംഗേ നിഷേവേ മഞ്ചീരം മഞ്ജുനാദേ ഇവ പദഭജനം ശ്രേയയിത്യാലപന്തം പാദാഗ്രം ഭ്രാന്തിമച്ചൽ ജനമനോ മന്ധുരോദ്ധാരകൂർമ്മം ഉത്തും ഗാദാമ്രരാജൻ നഗര കിമകര ജ്യോത്സ്നയാ ചാസിദാനാം സന്ധാപത്വാന്തഹന്ത്രി തതിമനുകളേ മംഗളാമങ്കുലീനാം യോഗീന്ദ്രാണം ത്വദംഗേഷ്വതിക സുമധുരം മുക്തിവാചാം നിവാസോ ഭക്താനാം കാമവർഷ ദ്യുതരികുസലയം നാദദേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപദേ കൃഷ്ണകാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദസന്തോലക്ഷ്മീം അജ്ഞാത്വാ തേ മഹത്വം യതിക നികതിതം വിശ്വനാദക്ഷമേതാം സ്തോത്രം ചെയ്തൽ സഹസ്രോത്തരമധികതരം ത്വപ്രസാദായ ഭൂയാൽ വേദാ നാരായണി ശ്രുതിശുദ്ധ വർണ്ണനീനാം ശ്രീതം ലീലാവതാഹരി ഇതമിഹ കുരുതാം ആയുരാരോഗ്യ സൗഖ്യം ശ്രീഗുരുവായൂരപ്പാശരണം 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 ശ്രീഹരേ നമം ശ്രീഹരേ നമം ശ്രീഹരേ നമം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ പ്രിയ ഗ്രാമീണ ക്ഷേത്രങ്ങൾ പ്രേക്ഷകരെ 2023 മാർച്ച് 9 മുതൽ 15 വരെ പാലക്കാട് പിരായിയിലുള്ള കണ്ണുകോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ചിദാനന്ദപുരി സ്വാമികളുടെ ധർമ്മപ്രഭാഷണ പരമ്പര നടക്കുന്നു. ഞങ്ങൾ ആ പരിപാടി ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയാണ് അവിടെ എത്തിയത്. അത് ചിത്രീകരിക്കണമെന്നുള്ള ഒരു ഉദ്ദേശം ആദ്യമുണ്ടായിരുന്നില്ല. പക്ഷേ അവിടെയുള്ള പരിപാടികൾ ചിത്രീകരിക്കാതെ പോയാൽ നമ്മുടെ പ്രേക്ഷകർക്ക് അതൊരു നഷ്ടമാകുമോ എന്ന ശങ്കയിലാണ് ഞങ്ങൾ ചിത്രീകരിക്കാൻ തുടങ്ങിയത്. ചിത്രീകരിക്കുമ്പോൾ സ്വാമിജിയുടെ പ്രഭാഷണത്തിനോ മറ്റു ചടങ്ങുകൾക്കോ യാതൊരു വിധത്തിലുള്ള തടസ്സവും വരാതെയാണ് ചിത്രീകരിച്ചത്.
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വീഡിയോ ക്വാളിറ്റി അല്പം കുറവാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. സാരമില്ല, എങ്കിലും അത് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ചില ഭാഗങ്ങളെങ്കിലും കാണാമല്ലോ എന്ന ഒരാശ്വാസമുണ്ട്. പ്രേക്ഷകരുടെ ഇടയിൽ ഇരുന്നു കൊണ്ടാണ് ഞങ്ങളിത് ചിത്രീകരിക്കുന്നത്. ആർക്കും ശല്യത്തിന് കാരണമാകാതെയാണ്. 6 മണി മുതൽ 8 മണി വരെ നടന്ന ആ പരിപാടിയിൽ 6:45 വരെ സ്വാമിജിയുടെ പ്രഭാഷണവും 6:45 മുതൽ 7 മണി വരെ ചില മഹത് വ്യക്തികളെ ആദരിക്കലുമായിരുന്നു. സമൂഹത്തിൻ്റെ നാനാതുറകളിലുമുള്ള പലരെയും ആ വേദിയിൽ ആദരിക്കുകയുണ്ടായി. ഡോക്ടർമാർ, പരിസ്ഥിതി പ്രവർത്തകർ, സമൂഹത്തിലെ മറ്റ് ഉന്നതരായ ആളുകൾ, ബിസിനസ്സുകാർ, ശുചീകരണ പ്രവർത്തകർ, അങ്ങനെ പലരെയും. നല്ലൊരു പരിപാടിയായി അത് തോന്നി. അതിൻ്റെ ഒരു ഏകദേശ ചിത്രീകരണം മാത്രമാണ് ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. 7 മണി മുതൽ 8 മണി വരെ ചോദ്യങ്ങൾക്കുള്ള മറുപടികളായിരുന്നു. ചോദ്യങ്ങൾ ആദ്യം തന്നെ എഴുതി കൊടുക്കണം. അതിന് വ്യക്തമായ മറുപടി, അറിയാവുന്ന മറുപടി സ്വാമികൾ തന്നിരുന്നു. നല്ലൊരു പരിപാടിയായി അത് തോന്നി. സമൂഹത്തിന് ആവശ്യമായവ പരിപാടികൾ കാണൂ. ഹരി ഓം. നാളത്തെ ആദരവും ഇതേ സമയത്തായിരിക്കും. അട്ടപ്പാടിയിലെ 10 രൂപ ഡോക്ടർ എന്നറിയപ്പെട്ട ഡോക്ടർ വി നാരായൺജി, പാലക്കാട് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലെ ശ്രീ ശ്രീരാം ശങ്കർജി, സിസ്റ്റർ വിജയകുമാരിയെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഇന്ന് നമ്മൾ ആദരിക്കുന്ന ഒരു മഹിളാ രക്തം തന്നെ നാളെ 12-ാം തീയതി വിശിഷ്ട സാന്നിധ്യങ്ങൾ ശ്രീ അബ്ദുക്ക എന്ന് പറയുന്ന അബൂബക്കർ, അദ്ദേഹം മലപ്പുറം ജില്ലക്കാരനാണ്. അതുപോലെ തന്നെ ശ്രീ കല്ലൂർ ബാലൻ വൃക്ഷാമിത്ര സ്നേഹം അവരും, അതുപോലെ തന്നെ ഡോക്ടർ രോഹിണി പാലിയേറ്റീവ് സെന്ററിന്റെ ചുമതല വഹിക്കുന്നു. വോയിസ് മെസ്സേജ് വായിക്കുകയാണ്. കയ്യിൽ ഒരു ആൽമരത്തയ്യും ആലുങ്കലിന്റെ പേര് അന്വർത്ഥമാക്കാൻ ഒരു വെള്ള ആൽമരം അദ്ദേഹം കയ്യിൽ കരുതിയിരുന്നു. തൈ ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾ ഒരുപാട് പേർ ചേർന്ന് ഔഷധ ഗുണമേറിയ ആൽമരം നട്ടു. ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ ആലുങ്കലിന്റെ സ്നേഹവും ഓർമ്മയും മതിയെന്ന് പറഞ്ഞ് യാത്രയായി. ആലുങ്കുളക്കരയിൽ ആൽമരം സ്നേഹം പര ഇന്ന് നമ്മളുടെ ഈ സഭ ആദരിക്കുന്ന രണ്ടാമത്തെ വ്യക്തിത്വം
ഇന്ന് ഇന്ന് ഈ സദസ്സിൽ 1979 ഗുരുവായൂർ കലാ ക്ഷേത്ര കലാപീഠത്തിൽ തിരുവേഗപ്പുറ രാമപൊതുവാളിന്റെ ശിക്ഷണത്തിൽ ചെണ്ടയിൽ അഭ്യാസം ആരംഭിക്കുന്നു. 12 വയസ്സിൽ അരങ്ങേറ്റം കുറിച്ച അദ്ദേഹം പിന്നീട് ഒരിക്കലും ആ രംഗത്ത് തിരിഞ്ഞു നോക്കേണ്ടി വന്ന് തിരിഞ്ഞു നോക്കാൻ പരാജയത്തിന്റെ യാതൊരു ലാഞ്ഛനയും ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെണ്ട, തായമ്പക, കേളി ഈ മേഖലകളിൽ, വാദ്യമേഖലകളിൽ അദ്ദേഹം തന്റെ പ്രാവീണ്യം ഇതിനകം തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ പ്രഗത്ഭരായ വാദ്യകലാകാരന്മാരുടെ ഒപ്പം അദ്ദേഹം വാദ്യകലകളിൽ സ്ഥിരമായ സാന്നിധ്യമായി പുരപ്പറമ്പുകളിൽ മാത്രമല്ല ക്ഷണിക്കപ്പെട്ട സദസ്സുകളിലും തന്റെ കലാപ്രകടനം നടത്തി വരുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് പലപ്പോഴും ക്ഷണം ലഭിച്ചതിന്റെ പേരിൽ പോകാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് 1000-ലധികം വിദ്യാർത്ഥികളെ തന്റെ ഈ കല അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകനും 12-ാമത്തെ വയസ്സിൽ അച്ഛനേക്കാൾ മിടുക്കനായ വാദ്യകലാകാരനായിട്ട് രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. ഭാര്യ അനിത, 2 മക്കൾ, ധാരാളം ശിഷ്യസമ്പത്ത്, ആനന്ദലബ്ധിക്ക് ഇതിൽ പരം ഇനി എന്തു വേണം ഒരു കലാകാരൻ. ആ സായുജ്യപൂർണമായ ജീവിതത്തെ ഞങ്ങൾ ആദരിക്കുകയാണ്. അത് ഈ ആദരം ആശ്രമത്തിന്റെ വെട്ടിക്കാട് അദ്വൈതാശ്രമത്തിന്റെ ഈ ആദരം ഏറ്റുവാങ്ങുവാൻ അത്താലു ശിവേട്ടനെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു. നൽകുന്നതിന് വേണ്ടി സംപൂജ്യ സ്വാമികളെയും ക്ഷണിച്ചുകൊള്ളു. ഇന്ന് ഈ സദസ്സില് വേദിയില് ആദരിക്കപ്പെടേണ്ടുന്ന 3-ാം ഒപ്പം തന്നെ ആശ്രമത്തിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന സത്സംഗം മാസിക, നിങ്ങൾ എല്ലാവരും അതിൽ അംഗങ്ങളായി ചേരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ആദ്യത്തെ ദിവസം 5 പേര് ചേർന്നു, ഇന്നലെ 50-ഓളം പേര് ചേരാമെന്ന് ഇന്ന് വാക്ക് തന്നിട്ടുണ്ട്. എല്ലാവരും മറന്നു പോകാതെ സത്സംഗം മാസികയുടെ വരിക്കാരായി മാറണം. വെറും 450 രൂപ മാത്രമേ ഉള്ളൂ. അത് എല്ലാവരും നിസ്സാരമായ ഒരു തുകയാണെങ്കിലും അതിന്റെ ഭാവന വളരെ വലുതാണെന്നുള്ള അർത്ഥത്തിൽ ഉൾക്കൊള്ളണമെന്ന് അപേക്ഷിക്കുന്നു. ബുദ്ധിമുട്ടാണല്ലോ അല്ലേ? ബുദ്ധി കുറച്ച് മുട്ടി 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 അങ്ങനെയൊക്കെ അയാളല്ലേ ഇതിനിപ്പോ ശക്തി ഉണ്ടാവുള്ളൂ. അപ്പോ ഏറ്റവും ഏകാഗ്രതമമായ ശുദ്ധ ബുദ്ധി നേടുമ്പോ അറിഞ്ഞോളൂ, അതിന് പരിശ്രമിക്കുക. ആത്മാവിന് മരണമില്ലല്ലോ, ഇല്ല, ആത്മാവിന് മരണമില്ല. എന്ന ജായതേ മൃഗദേവ കദാചിത്, ഒരിക്കലും ജനിക്കണമില്ല, മരിക്കണമില്ല. പുനർജന്മത്തെക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിലും പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയിലും പറയുന്നുണ്ട്, സർവശാസ്ത്രങ്ങളിലും പറയുന്നുണ്ട്, ഉപനിഷത്തിലും പറയുന്നുണ്ട്, ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, എല്ലാം പുനർജന്മത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഇത് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്, വളരെ പ്രയാസം തന്നെയാണ്, ഇതെളുപ്പമല്ല. ധീരസ്തത്രന മോഹ്യഭി, ഈ വിഷയത്തിൽ ധീരൻ മോഹിക്കണില്ല എന്നാ ഗീത പറയണത്. അത്രയും വലിയ ധീരനായി കഴിഞ്ഞാൽ മോഹിക്കില്ല, അല്ലാത്തവർക്കൊക്കെ ഈ വിഷയത്തിൽ മോഹം ഉണ്ടാവും. അതിപ്പോ ഗഹനായ വിഷയം അങ്ങനെ തന്നെയല്ലേ? നമ്മള് ഒരു ഒരു ആള് തൻ്റെ PhD റിസേർച്ചിനൊരു പ്രത്യേക വിഷയം എടുത്തു. അയാൾ ആ വിഷയത്തെ കുറിച്ച് റിസേർച്ച് ചെയ്യാണ്, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് അതിനേക്കാൾ സൂക്ഷ്മമായ ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ച് അയാൾ തൻ്റെ പോസ്റ്റ് ഡോക്ടറൽ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യുക. അപ്പം ആ വിഷയം നമുക്ക് LP സ്കൂളിലെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഇല്ല, പറഞ്ഞു കൊടുക്കാൻ മെനക്കെടുകയും ചെയ്യരുത്. അതുകൊണ്ട് അത് ഇല്ല പറയരുതല്ലോ, അത് വളരെ ഗഹനാണ്. പക്ഷെ നിനക്ക് ക്രമമായി പഠിച്ച ആ തലത്തിലേക്ക് എത്താം എന്നല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്? അപ്പം ഗഹനായ വിഷയങ്ങൾ അങ്ങനെ തന്നെയാണ്, മനസ്സിലാക്കാൻ എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ നമ്മളെ നിരാകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യരുത്. എനിക്കറിയില്ല എന്ന് പറയാനുള്ളൊരു ഒരു അറിവുണ്ടായ എത്ര സന്തോഷമാണ്. അതൊക്കെ വലിയ വലിയ വിഷയമാട്ടോ, എനിക്കറിയില്ല, അറിയണം ഈ ലോകത്തുണ്ട് എന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് നമ്മൾ അതാവാൻ ശ്രമിക്കുക, അതാ വേണ്ടത്. പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ വളരെ പ്രയാസമാണ്. യേശുക്രിസ്തു 3-ാം ദിവസം ഉയർത്തെഴുന്നേറ്റു എന്നൊക്കെ പറയുന്നു, അതും മനസ്സിലായില്ല, അതൊട്ടും മനസ്സിലായില്ല കേട്ടോ. ഒന്നുകിൽ യേശുക്രിസ്തു മരിച്ചിട്ടുണ്ടാവരുത്, കാരണം അതേ ശരീരം എഴുന്നേറ്റു എന്നാണ് പറയണത്, മരിച്ച ശരീരം എഴുന്നേൽക്കില്ല.
അപ്പൊ മരണസമാനമായ ഒരാഘാതം സംഭവിച്ചു കടന്നിട്ട് അദ്ദേഹം എഴുന്നേറ്റു എന്ന് പറഞ്ഞാൽ ശരിയാ, അയാൾ മരിച്ചിട്ട് എഴുന്നേറ്റു എന്ന് പറഞ്ഞാൽ അത് ആര് പറഞ്ഞാലും വിശ്വസിക്കാൻ പറ്റില്ല. മരിച്ചാൽ പിന്നെ വേറെ ദേഹത്തിൽ എഴുന്നേൽക്കുക, ആ ദേഹം പിന്നെ എഴുന്നേൽക്കില്ല, അത് ഉറപ്പാ. അത് ഹിന്ദു പറഞ്ഞാലും ക്രിസ്ത്യാനി പറഞ്ഞാലും മുസൽമാൻ പറഞ്ഞാലും സ്വീകരിക്കാൻ പറ്റില്ല, ആര് പറഞ്ഞാലും സ്വീകരിക്കാൻ പറ്റില്ല. മരിച്ച ആളെ കൃഷ്ണൻ തിരിച്ചു കൊണ്ടുപോകുന്നു എന്നൊക്കെ പറയണതും ഞാൻ സ്വീകരിക്കില്ല. എങ്ങനെ മരിച്ച ആളെങ്ങനെ തിരിച്ചു വരിക? മരണസമാനമായൊരവസ്ഥയിൽ കിടന്നു തിരിച്ചു വന്നു പറഞ്ഞാൽ സർപ്പദംശം തുടങ്ങിയവയിൽ, അതുപോലെ മർമാഘാതങ്ങൾ വന്നു കഴിഞ്ഞാലൊക്കെ മരണസമാനമായൊരവസ്ഥയിൽ കിടക്കും. യേശുവും അങ്ങനെ ആയിരിക്കാം. മൂന്നാം ദിവസം എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയില്ല കേട്ടോ, അറിയാത്ത വിഷയം പറയാൻ പറ്റും. അതും പുനർജന്മമായിട്ട് കൂട്ടിക്കടിപ്പിക്കരുത്. പുനർജന്മത്തിൽ ആ ശരീരത്തിൽ എഴുന്നേൽക്കുന്നു ഒരു ശാസ്ത്രവും പറഞ്ഞിട്ടില്ല. അവിടെ കുപ്പായം മാറി പുതിയ കുപ്പായത്തിൽ എഴുന്നേൽക്കുന്നു എന്നാ പറഞ്ഞത്. രണ്ടും തമ്മിൽ ബന്ധിപ്പിക്കാൻ പാടില്ല, രണ്ട് വിഷയ. എനിക്ക് തന്നെ മുഴുവൻ മനസ്സിലായിട്ടില്ലാത്ത കാര്യം ഞാൻ എങ്ങനെ കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കും? എനിക്ക് മനസ്സിലാവാത്ത വിഷയം മനസ്സിലാക്കിക്കാൻ ശ്രമിക്കരുതെന്നേ. ഇതിനാണ് അറിയാത്ത വിഷയം പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് പുനർജന്മം ഉണ്ടെന്നോ ഇല്ലാന്നോ പറഞ്ഞു കൊടുക്കണ്ട. അപ്പൊ ശാസ്ത്രം അത് പറയുമ്പോ ഞാൻ എന്ത് പറയണം? എനിക്ക് മനസ്സിലാവാത്ത ഒരുപാട് വിഷയമുണ്ട് മക്കളെ. ഇതൊക്കെ മനസ്സിലാക്കിയവരുണ്ട്, അവരോട് നമുക്ക് സംശയങ്ങൾ ചോദിക്കാം, മനസ്സിലാക്കാം എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ആർജവം നമുക്കുണ്ടാവുക എന്നുള്ളതാണ് മുഖ്യമായിട്ടുള്ളത്. ഒരു വിഷയം മനസ്സിലാക്കേണ്ടത് ആത്മാവിനെ സംബന്ധിച്ച് ജന്മമോ മരണമോ ഇല്ല. എന്നാൽ ഈ ശരീരങ്ങളുമായി താതാത്മ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ജീവാത്മഭാവം നമുക്കുണ്ട്. സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളുമായി താതാത്മ്യപ്പെട്ടുകൊണ്ട് നമുക്ക് ജീവാത്മഭാവമുണ്ട്. ഈ ജീവാത്മാവിനോടിന്റെ ഭാവത്തിൽ ഈ ശരീരത്തിൽ നമ്മൾ ചെയ്യുന്ന ഏത് വിധമായ കർമ്മമായാലും, അത് വാക്കുകൊണ്ടാവട്ടെ മനസ്സുകൊണ്ടാവട്ടെ സ്ഥൂല ശരീരം കൊണ്ടാവട്ടെ, അതിന് അനുസൃതമായ സംസ്കാരത്തെ നമ്മുടെ സൂക്ഷ്മ ശരീരത്തിലെ ചിത്തത്തിൽ പതിപ്പിക്കുന്നുണ്ട്. ഈ സംസ്കാരമാണ് വാസനയായിട്ട് പരിണമിക്കുന്നത്. ആ വാസനയ്ക്ക് അനുരൂപമായി വീണ്ടും കർമ്മം ചെയ്തേ മതിയാവൂ, നിഷേധിക്കാൻ ആർക്കും സാധിക്കില്ല. ഇങ്ങനെ കർമ്മം സംസ്കാരം വാസന എന്ന രീതിയിൽ കർമ്മതന്ത്രം മുന്നോട്ട് പോകുമ്പോൾ ഒരു സ്ഥൂല ശരീരത്തിന് കാരണമായ പ്രാരബ്ധം ക്ഷയിച്ചാൽ അത് മരിക്കും, മരിക്കണം. എന്നാൽ സൂക്ഷ്മ ശരീരത്തിൽ ആലേഖനം ചെയ്ത സംസ്കാരങ്ങൾ പോയിട്ടുമില്ല. അപ്പോഴാണ് ആ സംസ്കാരം അനുസരിച്ച് പുതിയ ശരീരത്തെ സ്വീകരിച്ച് യാത്ര തുടരേണ്ടി വരുന്നത്. ഇങ്ങനെ ജന്മങ്ങളിൽ നിന്ന് ജന്മങ്ങളിലേക്കുള്ള നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ ആരും തന്നെ ഒഴിഞ്ഞ കടലാസോടുകൂടി ഈ ഭൂമിയിൽ വന്നവരല്ല. നമ്മൾ ഓരോരുത്തരും എത്രയോ ജന്മങ്ങളിലെ സംസ്കാരങ്ങളുമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ജന്മമുണ്ടോ പുനർജന്മമുണ്ടോ? ആത്യന്തികമായ തലത്തിൽ ആത്മാവിനെ സംബന്ധിച്ച് ജന്മമില്ല, അതുകൊണ്ട് ആ തലത്തിൽ ഒട്ടും പുനർജന്മവും ഇല്ല. ഈ വിഷയം വളരെ വിശദമായി പറയേണ്ടുന്നതാണ്. ഒന്ന് മാത്രം തീർത്തു പറയാം, ഒരു സന്ദേഹമില്ലാതെ പറയാം, ജന്മമുണ്ടോ പുനർജന്മം ഉണ്ട്. അല്ല, പാരമാർത്ഥികമായ തലത്തിൽ ആത്മാവിന് ജന്മമില്ല, എന്നാലൊട്ട് പുനർജന്മവും ഇല്ല. എങ്ങനെ ഇങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റണേ? അത് ഉറപ്പായതുകൊണ്ട്. അത് നിങ്ങളുടെ ഒരു വിശ്വാസമല്ലേ? അല്ല, അത് സയുക്തമായ ശാസ്ത്രമാണ്. ആ ശാസ്ത്രവാക്യം സ്വയം ജീവിതത്തിൽ നമുക്ക് അനുഭവത്തിൽ വരുമ്പോൾ നമുക്ക് പിന്നെ സംശയങ്ങൾ ഇല്ലാത്ത അവസ്ഥ കൈവരും. ആ ദൃഢത കൊണ്ടാണ് അപ്രകാരം പറയാൻ സാധിക്കുന്നത്. ഈ വിഷയത്തിൽ എന്ത് വിശദീകരണം വേണമെങ്കിലും നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ ആവാം. ഇന്ന് അതിലേക്ക് കടക്കുന്നില്ല, സമയനിഷ്ഠ മുഖ്യമായത് കൊണ്ട്. നമസ്തേ ശിവേ ശർമദേ സർവശക്തി ഉമേ സർവവിദ്യാസ്വരൂപേ വിരക്തേ.
നമഃ സ്വസ്യ ഭക്തേഷു കാരുണ്യ